ഗൈസ് ഇപ്പോൾ സാംസങ്ങിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു എന്താ പറയുക റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ഫീച്ചർ അവർ അനൗൺസ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഒരു ഫീച്ചറിനെ ആ ഒരു സാംസങ് വിളിക്കുന്നത് റിപ്പയർ മോഡ് എന്നാണ്. അപ്പോൾ എന്തായാലും സാംസങ്ങിന്റെ ഈ ഒരു റിപ്പയർ മോഡിന്റെ ആ ഒരു എക്സ്പ്ലെയിനിങ് വീഡിയോ ആയിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു റിപ്പയർ മോഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു സ്മാർട്ട് ഫോൺസ് ഒക്കെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റി സർവീസ് സെന്ററിൽ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അവിടെ കൊടുക്കുമ്പോൾ നമ്മളുടെ സ്മാർട്ട് ഫോൺ നമ്മൾ റീസെറ്റോ അതുപോലെ തന്നെ ലോക്ക് ഇട്ട് കൊടുത്താലും അവർക്ക് സർവീസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പിന്നൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ പാസ്വേഡ് ഒക്കെ ചോദിച്ചിട്ട് അത് അൺലോക്ക് ചെയ്തിട്ട് വേണം അവർക്ക് ആ ഒരു എററൊക്കെ ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു ഉറപ്പുമില്ല നമ്മുടെ ഡാറ്റയൊക്കെ സേഫ് ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇൻഫർമേഷൻ്റെ ആയിട്ടുള്ള ആ ഒരു ഫോട്ടോസ് വീഡിയോസ് അതുപോലെ തന്നെ അതർ ഡാറ്റാസ് ഒക്കെ അവരെടുക്കുമെന്ന് നമുക്ക് ഒരു സംശയമുണ്ട്. അപ്പോൾ ഈ ഒരു സംശയം സാംസങ് അങ്ങനെ കില്ല് ചെയ്തിരിക്കുകയാണ്. സാംസങ്ങിന്റെ ഇനി വരാൻ പോകുന്ന ഡിവൈസസ് ഇപ്പം കുറച്ച് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസിലൊക്കെ ആ ഒരു ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിവൈസസ് എന്ന് പറയുന്നത് ഇപ്പം സാംസങ്ങിന്റെ S22 സീരീസിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ S21 സീരീസിലും ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിപ്പയർ മോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡാറ്റ പ്രൊട്ടക്ഷൻ ഒക്കെ എനേബിൾ ചെയ്യാൻ വേണ്ടി സാംസങ്ങിന്റെ ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത് അസസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു ബാറ്ററി ആൻഡ് ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് സെറ്റിംഗ്സിൽ പോയിട്ട്. അത് ക്ലിക്ക് ചെയ്ത് ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ആ ഒരു റിപ്പയർ മോഡിലേക്കുള്ള ഒരു ഓപ്ഷനോട് കാണാൻ പറ്റും. ഇത് മെയിനായിട്ടും ആ ഒരു എലിജിബിൾ ഡിവൈസസിന് മാത്രമേ ഉള്ളൂ, എല്ലാ ഡിവൈസസിനും ഇല്ല. ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ റിപ്പയർ മോഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോൺ ജസ്റ്റ് ഒന്ന് റീസെറ്റ് ആവും. അപ്പോൾ റീസെറ്റ് ആകുമ്പോൾ എന്തായാലും ഒരു പേടി ഉണ്ടാവും. അപ്പോൾ അതിനും ഭേദം എന്തിനാ ആ റിപ്പയർ മോഡിൽ പോകണ ജസ്റ്റ് നമുക്ക് റീസെറ്റ് ചെയ്യാൻ മതിയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഈ റിപ്പയർ മോഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ റീസെറ്റ് ആവും, പക്ഷേ നമ്മുടെ ഡാറ്റ എല്ലാം പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അത് വീണ്ടും റീബൂട്ട് ആയി കഴിയുമ്പോൾ ഒരു ഫ്രഷ് സ്മാർട്ട് ഫോൺ ആയിരിക്കും നമ്മുടെ കയ്യിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ ഫ്രഷ് OS ആയിട്ട് അതുപോലെ നമ്മുടെ ഡാറ്റാസ് ഒന്നും ഇല്ലാത്ത ഒരു രീതിയിലായിരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ സർവീസ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവർക്ക് ലോക്ക് പറയേണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റാസ് അവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സർവീസ് ഒക്കെ എളുപ്പമായിട്ട് നടക്കും, നമുക്ക് വലിയ ടെൻഷനും വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സർവീസ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു റിപ്പയർ മോഡ് നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ഡിവൈസ് കെയർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഓപ്ഷനിൽ ചെന്നിട്ട് ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡീആക്ടിവേറ്റ് റിപ്പയർ മോഡ് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉണ്ടായിരുന്ന പഴയ ഡാറ്റാസും അതുപോലെ നമ്മുടെ ഫോൺ എങ്ങനെയാണോ നമ്മൾ ആ ഒരു റീസെറ്റിന് മുമ്പ് ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിലേക്ക് ഫോൺ മാറും. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു സംശയം ഉണ്ടാവും, ഇതിനും ഭേദം നമുക്ക് ഫോൺ റീസെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതല്ലേ. ഇങ്ങനെ ചെയ്താലും സർവീസ് ചെയ്യുന്നവർക്കും ഈ ഒരു എന്താ പറയുക ഈ റിപ്പയർ മോഡിനെ പറ്റി അറിയത്തില്ലെന്ന് ഒരു സംശയം ഉണ്ടാവും. അവിടെ നല്ല രീതിയിലുള്ള സെക്യൂരിറ്റി സാംസങ് തരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ റിപ്പയർ മോഡ് എനേബിൾ ചെയ്യുമ്പോഴും അത് ഡീആക്ടിവേറ്റ് ചെയ്യുമ്പോഴും നമ്മളുടെ പിന്നോ അല്ലെങ്കിൽ പാസ്വേഡ് അവർ ചോദിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു പാസ്വേഡ് അല്ലെങ്കിൽ ആ ഒരു പിന്നോ ടൈപ്പ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഈ റിപ്പയർ മോഡ് നമുക്ക് എനേബിൾ ചെയ്യാനും ഇതുപോലെ ഈ ഒരു റിപ്പയർ മോഡ് ഡിസേബിൾ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ഫീച്ചർ മിക്ക എല്ലാ ബ്രാൻഡ്സിലും വരേണ്ടതായിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 50-50 ചാൻസ് ആണ് നമ്മുടെ ആ ഒരു ഡാറ്റാസൊക്കെ ലീക്ക് ആവുമോ അല്ലെങ്കിൽ ഡാറ്റാസൊക്കെ പോകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം. വേറെ ഒന്നുമല്ല, നമ്മൾ ചില സർവീസ് സെൻറ്റേഴ്സൊക്കെ നമുക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സർവീസ് നമുക്ക് തരും, ചിലത് അങ്ങനെയല്ല. നമ്മൾ അറിയ പോലില്ല നമ്മളുടെ സ്മാർട്ട് ഫോണിൽ എന്താ നടക്കണേന്നൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ഫീച്ചർ അടിപൊളിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സാംസങ്ങിൻ്റെ S22 സീരീസ് അല്ലെങ്കിൽ S21 സീരീസ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഈ റിപ്പയർ മോഡ് ഉണ്ടോയെന്ന്. പിന്നെ ഈ ഒരു ഫീച്ചർ ഇപ്പോൾ തൽക്കാലത്തേന് അവരുടെ ആ ഒരു ബേസ് ആയിട്ടുള്ള കൊറിയയിൽ മാത്രമേ ഉള്ളൂ ഇപ്പം റൺ ചെയ്യുന്നുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ഫീച്ചേഴ്സൊക്കെ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് അതുപോലെ ഇത് വർക്കിംഗ് ആണോ യൂസ്ഫുൾ ആണോ എന്നൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ അതർ റീജിയൻസ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യ അതുപോലെ തന്നെ പല റീജിയൻസിലേക്കും വരുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ഫീച്ചർ മിക്കവാറും ഹിറ്റ് ആവും, അത് വേറെ കാര്യം. ഈ ഒരു ഫീച്ചർ മെയിനായിട്ടും എല്ലാ ഡിവൈസസും കൊണ്ടുവരേണ്ടതാണ്, എല്ലാ ബ്രാൻഡ്സും ഇത് കണ്ടുപിടിക്കുക. ഓക്കെ, പിന്നെ സർവീസിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ തന്നെ സാംസങ് ആണ് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺസ് സെല് ചെയ്യുന്ന രണ്ടാമത്തെ ബ്രാൻഡ്. ഒന്നാമത്തെ ബ്രാൻഡ് നമുക്ക് പറയേണ്ട റെഡ്മി അല്ലെങ്കിൽ ഷവോമിയുടെ സ്മാർട്ട് ഫോൺസ് ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിൽ വിറ്റ് പോകുന്നത്. അത് കഴിഞ്ഞാൽ സാംസങ് ആണ്. അപ്പോൾ ഈ ഒരു സാംസങ് ഇത്രയും യൂണിറ്റ്സ് അവർ സെല് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്രയും തന്നെ സർവീസ് സെൻറ്റേഴ്സ് നമ്മുടെ കേരളത്തിലും അതുപോലെ ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് ചിലതൊക്കെ ഓതറൈസ്ഡ് ആയിട്ടുണ്ട്, ചിലത് അൺഓതറൈസ്ഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ എന്തായാലും ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം ഈ റിപ്പയർ മോഡൊക്കെ എനേബിൾ ചെയ്തിട്ട് നമ്മൾ സ്മാർട്ട് ഫോൺ കൊടുത്താലും ഈ ഒരു പാർട്സ് അവൈലബിലിറ്റി എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ നമ്മുടെ ലാബ് നോക്കിയിട്ട് നമ്മളൊരു അൺഓതറൈസ്ഡ് ആയിട്ടുള്ളൊരു സർവീസ് സെൻറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ എങ്ങനെയാണോ നമുക്ക് മേടിച്ചപ്പോൾ കിട്ടിയ ആ ഒരു പെർഫോമൻസ് ആ ഒരു യൂസർ എക്സ്പീരിയൻസ് ഒന്നും ഈ ഒരു തേർഡ് പാർട്ടി പാർട്സ് ഒന്നും വെച്ച് നമുക്ക് കിട്ടില്ല. തേർഡ് പാർട്ടി ആയിട്ടുള്ള പാർട്സ് വെക്കുമ്പോഴും അത് ചിലപ്പം ബാക്കിയുള്ള കമ്പോണൻസിനെയും ഡാമേജ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും
ഇത്തിരി പ്രൈസ് കൂടുതലാണെങ്കിൽ പോലും നിങ്ങളുടെ മാക്സിമം ആ ഒരു ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയാനായിട്ട്. അതിപ്പം ഫ്ലാഗ്ഷിപ്പ് ലെവലായിട്ടുള്ള സാംസങ്ങിൻ്റെ സ്മാർട്ട് ഫോൺ ആയാലും അതുപോലെ തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ടിലാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ സർവീസിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാ ഡിവൈസസിനും ബാധകം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ റിയൽമി ഉപയോഗിച്ചാലും റെഡ്മി ഉപയോഗിച്ചാലും ഏത് ഡിവൈസസ് ഉപയോഗിച്ചാലും ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിൽ കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതെല്ലാം ഉദ്ദേശിച്ചത് പറയാൻ ആ ഒരു സാംസങ്ങിൻ്റെ റിപ്പയർ മോഡിനെ പറ്റി പറയാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് കയറ്റിയെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും സാംസങ്ങിൻ്റെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു എന്താ പറയുക നല്ലൊരു ഫീച്ചർ തന്നെയാണ് ഈ റിപ്പയർ മോഡ് എന്ന് പറഞ്ഞ ആ ഒരു ഫീച്ചർ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടായാലുള്ളൂ നമുക്ക് മാക്സിമം സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു സാംസങ് യൂസർ തന്നെയാണ്. സാംസങ്ങിൻ്റെ M51 ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എനിക്കൊരു സ്ക്രീന് പ്രശ്നം വന്നിട്ട് അത് റീപ്ലേസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കൊടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്ത സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സിം ഊരി. ഇപ്പോൾ മിക്കവരും ഈ ഫോൺ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ അങ്ങനെ സിം ഊരലൊന്നും പതിവില്ല. ഇപ്പം ചില സർവീസ് സെൻ്ററുകാർ ഈ സിം തിരിച്ചെടുത്തോളാൻ പറയും, അല്ലെങ്കിൽ ചിലവർ അതൊന്നും ചോദിക്കില്ല, സിം വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും സർവീസ് ചെയ്യുക. ഫോൺ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ഒരു സിം ഇട്ട് അവർ സെറ്റ് ചെയ്ത് തരുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ആദ്യം സിം ഊരും, എൻ്റെ ഡിവൈസിൽ കണക്ട് ചെയ്തിരുന്ന എല്ലാ അക്കൗണ്ട്സും സൈൻ ഔട്ട് ചെയ്യും. അതുപോലെ തന്നെ ഫോട്ടോസ്, ഫോൺസ്, കോൺടാക്ട്സിനൊക്കെ ലോക്ക് ഇടും. ഇങ്ങനെയൊക്കെ സെക്യൂരിറ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഒരു സ്മാർട്ട് ഫോൺ സർവീസ് ചെയ്യാൻ കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്യുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ തരത്തിലുള്ള രീതികളൊക്കെ ഉണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക, നല്ലതായിരിക്കും ബാക്കിയുള്ള വ്യൂവേഴ്സിന്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു സാംസങ്ങിൻ്റെ റിപ്പയർ മോഡിനെ പറ്റി പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തൊരു ടെക് വീഡിയോ ആയിട്ട് കാണാം.